തിരഞ്ഞെടുപ്പായാൽ പിന്നെ എന്തെല്ലാം മുദ്രാവാക്യങ്ങളാണല്ലേ. കഴിഞ്ഞ തദ്ദേശത്തിൽ പോറ്റിയെ കേറ്റിയെ എന്ന ഒറ്റ മുദ്രാവാക്യമാണ് LDFന്റെ മുന്നേറ്റം തടഞ്ഞത്. അപ്പോൾ ഈ മുദ്രാവാക്യങ്ങളുടെ ചരിത്രം പരിശോധിക്കുന്നത് രസകരമാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കാലം മുതൽക്കാണ് മുദ്രാവാക്യങ്ങൾക്ക് ഒരു പഞ്ച് വന്നു തുടങ്ങിയത്. നമ്മുടെ നാട്ടിൽ ആവേശമായ മുദ്രാവാക്യം വന്ദേമാതരമായിരുന്നു. ഇംഗ്ലീഷുകാർക്കെതിരായ പോരാട്ടങ്ങളിൽ വന്ദേമാതരം തരംഗമായി. തുടർന്ന് ഭഗത് സിംഗ് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചതോടെ മുദ്രാവാക്യങ്ങളാൽ മുഖരിതമായി നമ്മുടെ നാട്. അവകാശ പോരാട്ടങ്ങളിലും നീതി നിഷേധങ്ങളിലും ഇൻകുലാബ് മുദ്രാവാക്യങ്ങൾ പിന്നീട് പലതുണ്ടായി. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മുദ്രാവാക്യങ്ങളല്ല, പകരം ടാഗ്ലൈൻ അഥവാ പരസ്യവാക്യങ്ങളെത്തി. എന്നാൽ കേരളം മറക്കാത്ത മുദ്രാവാക്യങ്ങൾ പലതുമുണ്ട്. അപ്പോൾ ആ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളിലേക്കാണിനി. ആദ്യം ഐക്യ കേരളത്തിനായി മുഴങ്ങിയ മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു: ഒരുവിൻ യുവാക്കളെ, ചേരുവിൻ സഖാക്കളെ, ചോരയെങ്കിൽ ചോരയാലി കേരളം വരയ്ക്കുവാൻ. ഒരുവിൻ യുവാക്കളെ, ചേരുവിൻ സഖാക്കളെ, ചോരയെങ്കിൽ ചോരയാലി കേരളം വരയ്ക്കുവാൻ.